ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഹോം റെമഡീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നാടൻ മുട്ട ഉപയോഗിച്ച് ചുമയ്ക്കൊരു നല്ലൊരു പരിഹാര മാർഗവുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇത് റെഡിയാക്കാൻ ആവശ്യമായി നമുക്ക് വേണ്ടത് നാടൻ മുട്ട ഒരെണ്ണം, കുരുമുളക് പൊടി, കല്ലുപ്പ് കലക്കിയ നീരും. മുട്ട ഒരു പാനിൽ വെള്ളം ചൂടാക്കി ഒന്ന് വാട്ടിയെടുക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അതിനുശേഷം ഓഫ് ചെയ്ത് വെക്കുക. കൈ കൊണ്ടൊന്ന് പിടിക്കാൻ പാകത്തിന് ചൂടോടെ മുട്ടയെടുക്കണം. മുട്ട പൊട്ടിച്ച് ഒരു സൈഡ് പൊട്ടിച്ചിട്ട് അതിൻ്റെ തോട് ഒന്ന് സൂക്ഷിച്ച് ഇളക്കി മാറ്റണം. ഇതുപോലെ ഇതിപ്പം കുറച്ച് വേവ് കൂടി പോയിട്ടുണ്ട്. ഇതിലും കുറച്ചും കൂടെ കുറച്ചെടുത്താൽ മതി ഈ മുട്ടയുടെ വേവിൻ്റെ ഭാഗം. മുകളിലുള്ള കുറച്ച് മുട്ടയുടെ ഭാഗം മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പ് പാകത്തിനായിട്ടുള്ള ഉപ്പും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി യോജിപ്പിക്കണം. ഇതുപോലെ മുട്ട തയ്യാറാക്കി ചുമയുള്ളയാൾ രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടും കഴിക്കണം. ഇങ്ങനെ ഒരു 3 ദിവസം കഴിച്ചാൽ ഏത് ചുമയും മാറിക്കിട്ടും. നന്നായിട്ട് ചുമ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസം കഴിക്കേണ്ടി വരും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. കഫത്തിൻ്റെ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.